എല്ലാവർക്കും പെറ്റ് സ്റ്റോക്ക് മലയാളം എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശ്യാം കൃഷ്ണൻ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ വരുന്നത് ഒരു കമൻറ്റാണ്. ഒരു കമൻറ്റിൽ നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചൊരു കമൻറ്റായിരുന്നു, എന്തുകൊണ്ടാണ് ബേഡ്സിന് ഒരു ബ്രീഡിങ്ങിനിടയിൽ ഗ്യാപ്പ് സെറ്റ് ചെയ്യേണ്ടി വരുന്നത്, ബേഡ്സിന് ഗ്യാപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ ഗ്യാപ്പ് സെറ്റ് ചെയ്യാൻ പറ്റുക. അതായത് പുള്ളിക്കാരൻ ചോദിച്ചത് ഈ ബേഡ്സിനെ ഫിഷുകളെ പോലെ മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ചെയ്ത് ഇട്ടാൽ മാത്രമേ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ്റെ ഡൗട്ട്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഇതിൻ്റെ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഇടയ്ക്ക് അപ്പോൾ ഒരു ബ്രീഡിങ് കഴിഞ്ഞ് വ്യക്തമായ രീതിയിൽ ഒരു ഗ്യാപ്പ് കൊടുക്കുമ്പോൾ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതെന്തൊക്കെയാണെന്നും ആ ഗ്യാപ്പ് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആവും എന്ന് വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയേക്കാം. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ബേഡ്സിന് ഒരു ബ്രീഡിങ്ങിനിടയിൽ ഗ്യാപ്പ് സെറ്റ് ചെയ്യുക എന്നതിനെക്കുറിച്ചിട്ടാണ്. അതിന് മുന്നേ ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതായത് നമ്മളൊരു ബേഡ്സിനെ തുടർച്ചയായിട്ട് ബ്രീഡിങ് ചെയ്യിക്കുമ്പോൾ 4, 5, 6, 7, 8 എഗ് വരെയൊക്കെ ഓരോ ബേഡ് വിടുന്നുണ്ട് പല ബേഡ്സും. അതുപോലെ തന്നെ 14 മുതൽ ചില ബേഡ് ഇപ്പോൾ ഫിഞ്ചസ് ഒക്കെ ആണെങ്കിൽ 14 ദിവസം അടയിരിക്കേണ്ടി വരുന്നുണ്ട്. ലവ് ബേഡ്സ് ആണെങ്കിൽ 18, നോർമൽ ലവ് ബേഡ്സ് ആണ് 18, ആഫ്രിക്കൻ ലവ് ബേഡ്സ് 21 ദിവസം. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു ബ്രീഡിങ് ടൈം വരുന്നത്. അപ്പോൾ ഇത്രത്തോളം ദിവസം ബ്രീഡിങ് എഗ് ഇട്ട് അടയിരുന്ന് അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ വിരിഞ്ഞിറങ്ങി എന്ന് തന്നെ വെച്ചോളൂ, എന്തെങ്കിലും പണി ചെയ്യുന്നില്ല. പിന്നെ ഫീഡ് ചെയ്യണം. ഫീഡ് ചെയ്യേണ്ടത് ഒരു ബേഡ് എന്തായാലും 45 ദിവസത്തോളം ഒരു കേജിൽ, അതായത് പോട്ടിലിരിക്കും. അപ്പോൾ അത്രത്തോളം ദിവസം എഗ്ഗ് വിരിഞ്ഞ് അത്രയും ദിവസം വീണ്ടും അത് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രത്തോളം വരുന്നൊരു ബേഡ് അതിൻ്റെ ബോഡി ഉറപ്പായിട്ട് വീക്കായി പോകും. അതുപോലെ തന്നെ അത് വളരെയധികം സ്ട്രെസ്സും ആവും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ് ഒരു ഗ്യാപ്പ് കൊടുക്കുക. ഒരു ഗ്യാപ്പ് കൊടുക്കുമ്പം ഒരു ബ്രീഡിങ് കഴിഞ്ഞ് ഓരോ ബ്രീഡിങ്ങിനിടയ്ക്കും ഗ്യാപ്പ് കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ബ്രീഡിങ് കഴിഞ്ഞാൽ 2 ആഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഗ്യാപ്പ് സെറ്റ് ചെയ്യുക. ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ബ്രീഡിങ് ചെയ്യിക്കുമ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരുമ്പം അതിന് കറക്റ്റായിട്ട് ഫീഡിങ് പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ബ്രീഡിങ് സെറ്റ് തന്നെ നശിച്ചു പോകുന്നതായിരിക്കും. അതായത് ആ ബ്രീഡിങ് സെറ്റിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. ഫെദർ ലോസ്, ഭയങ്കരമായിട്ട് ഫെദർ ലോസ് ഉണ്ടാകും. അതുപോലെ തന്നെ അതിൻ്റെ എല്ലുകൾക്കും അതിടുന്ന എഗ്ഗിൻ്റെ തോടിന് കട്ടി വളരെ കുറവായിരിക്കും, പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ അതിൽ നിന്നും കിട്ടുന്ന കുഞ്ഞിൻ്റെ ഔട്ട്പുട്ടും വളരെ മോശമായിരിക്കും. കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ബ്രീഡിങ് ചെയ്യിക്കുമ്പോൾ ആ ഒരു പേരൻറ്റിൽ നിന്നിറങ്ങുന്ന മെയിലായാലും ഫീമെയിലായാലും ആ ഒരു പേരൻറ്റിൽ നിന്നിറങ്ങുന്ന അവരുടെ ഒരു ക്വാളിറ്റിയുള്ള ബേഡിൻ്റെ ക്വാളിറ്റി ഔട്ട്പുട്ട് കിട്ടുമ്പോൾ വളരെ കുറവായിരിക്കും. കാരണം കണ്ടിന്യൂ ബ്രീഡാകുമ്പം ആ ഒരു ചിക്സിന് വളരെയധികം ക്വാളിറ്റി കുറവായിരിക്കും. ഫെദറിനായാലും അതിൻ്റെ ഒരു പ്രൊഡക്ടിവിറ്റി ആയാലും അതിൻ്റെ എല്ലാ എന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി പവർ ആയാലും ഒക്കെ നഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വ്യക്തമായ രീതിയിലൊരു ഗ്യാപ്പ് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ ഗ്യാപ്പ് സെറ്റ് ചെയ്യുമ്പം നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളതിൽ 4, 5, 6 പേരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് ബ്രീഡ് ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ഒരു കോളനി സിസ്റ്റത്തിൽ വളർത്തുമ്പോൾ നമുക്ക് ഒരിക്കലും ഇങ്ങനൊരു ഗ്യാപ്പ് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ അന്നേരമാണ് ഫൈറ്റിങ് വരുന്നത്. നിങ്ങൾ 4, 5 പേരുകളെ ഒരു കേജിലിട്ട് വളർത്തുമ്പോൾ, ഒരു കോളനി സിസ്റ്റത്തിൽ വളർത്താൻ ശ്രമിക്കുമ്പോൾ ഒരു പെയറിനെ ബ്രീഡായി അവരുടെ കുഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു പോട്ടെടുത്ത് മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റുമ്പോൾ അത് മറ്റുള്ള പോട്ടിലേക്ക് കയറും. അപ്പോൾ ബാക്കിയുള്ള പോട്ടിൽ ബ്രീഡായിരിക്കുകയാണ് അല്ലെങ്കിൽ എഗ്ഗ് ഇട്ടിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ പോട്ടിൽ കയറിയിട്ട് ആ ബേഡുകളെ ശല്യം ചെയ്യാനും അതിൻ്റെ എഗ്ഗുകളൊക്കെ തറയിട്ട് പൊട്ടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ ഒരു കോളനി സിസ്റ്റത്തിൽ നിന്നും ആ ഒരു ബേഡിനെ പിടിച്ച് വേറൊരു കേജിലേക്ക് മാറ്റിയിടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എപ്പോഴും ഇൻഡിവിജ്വലായിട്ട് ബ്രീഡിങ് ചെയ്യുക. ഇൻഡിവിജ്വലായിട്ട് ബ്രീഡിങ് ചെയ്യുമ്പോൾ റിസൾട്ട് കൂടുതലായിരിക്കും. നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇൻഡിവിജ്വൽ ബ്രീഡിങ്ങും കോളനി സിസ്റ്റത്തിൽ ബ്രീഡ് ചെയ്യിക്കുമ്പോഴുള്ള വ്യത്യാസങ്ങൾ, എന്തൊക്കെയാണ് ഗുണങ്ങൾ, എന്തൊക്കെയാണ് പോരായ്മകൾ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇൻഡിവിജ്വൽ ബ്രീഡിംഗ് ആണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് റിസൾട്ട് കൂടുതലായിരിക്കും. കാരണം ആ ഒരു ബേഡിന് പ്രൈവസി ഉണ്ടാകും. അപ്പോൾ മേറ്റിംഗ് പക്കയായിരിക്കും. അതുപോലെ തന്നെ എഗ്ഗ് ഇടുന്നതും വിരിക്കുന്നതും നോക്കിയെടുക്കുന്നതൊക്കെ കെയറിംഗ് ഒക്കെ പക്കയായിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും ഇൻഡിവിജ്വൽ ബ്രീഡിങ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കോളനി സിസ്റ്റത്തിൽ ഒരിക്കലും ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ ഉള്ള ഒരു ഈ പറഞ്ഞ പോലെ പോട്ടെടുത്ത് മാറ്റുന്ന രീതിയിൽ പോകാതിരിക്കുക. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ വരുന്നൊരു പ്രശ്നമാണ് ഫൈറ്റിങ്. ഇപ്പം നമുക്കറിയാം, ആവശ്യത്തിനധികം പോർട്ടുണ്ടെങ്കിൽ തന്നെയും ബേഡുകൾ തമ്മിൽ ഒരു പ്രത്യേക പോർട്ടിന് വേണ്ടിയിട്ട് ഫൈറ്റിങ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മൾ ആവശ്യത്തിലധികം ആവശ്യത്തിന് പോലും പോർട്ടില്ല എന്നുണ്ടെങ്കിൽ, എന്നാൽ ഒരുപാട് ബ്രീഡിംഗ് സെറ്റുകൾ കേജിലുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ സ്മൂത്ത്നെസ് നഷ്ടപ്പെടുന്നതായിരിക്കും. കാരണം പല ബേഡും ബ്രീഡായിരിക്കും അതിൻ്റെ കേജിൽ കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും എഗ്ഗ് തറയിട്ട് പൊട്ടിക്കുകയൊക്കെ ചെയ്യും, കുഞ്ഞുങ്ങളെടുത്ത് തറയിട്ട് കൊല്ലും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ബ്രീഡിംഗ് സെറ്റ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുക. കോളനി സിസ്റ്റത്തിലാണ് നിങ്ങൾ ബ്രീഡ് ചെയ്യിക്കുന്നതെങ്കിൽ എപ്പോഴും എല്ലാവർക്കും തുല്യമായിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇപ്പം 10 പേരുണ്ടെങ്കിൽ 11, 12 പോട്ടുകളോ ബ്രീഡിംഗ് ബോക്സുകളൊക്കെ വെച്ച് കൊടുക്കുക.
അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മഴക്കാലത്ത് ഒരിക്കലും നിങ്ങൾ പോട്ട് വെക്കരുത്, അതിന് പകരം വുഡിൻ്റെ ബോക്സ് തന്നെ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ്. ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും 2 പെയറുകളെ തമ്മിൽ അതിൻ്റെ ആ ഒരു പെയറിൻ്റെ ഒരു ബോണ്ട് പൊട്ടിക്കാതിരിക്കാൻ ശ്രമിക്കുക. പൊട്ടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പം പല ബേഡ്സിനും പല നേച്ചറും പല സ്വഭാവമാണ്. ചില ബേഡ്സ് നമ്മളുമായിട്ട് ഫ്രണ്ട്ലി ആയിരിക്കത്തില്ല, ചിലത് ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിരിക്കും. അങ്ങനെയുള്ള ബേഡ്സിന് പിന്നെയും കുഴപ്പമില്ല. അല്ലാതെ വളരെ ടഫായിട്ടുള്ള ക്യാരക്ടറുള്ള ഒരു ബേഡിൻ്റെ ബോണ്ട് പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് ചിലപ്പം അവർ തമ്മിലുള്ളൊരു അകലം വളരെയധികം കൂടുന്നതായിരിക്കും. അത്തരം കണ്ടീഷനിൽ വീണ്ടും അത് ബ്രീഡ് ചെയ്യിക്കുക എന്നുള്ളത് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ നിങ്ങൾ കോളനി സിസ്റ്റത്തിലാണ് ബ്രീഡ് ചെയ്യിക്കുന്നതെന്നുണ്ടെങ്കിൽ ഏതിനെയാണോ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ടത് അതിനെ പിടിച്ചിട്ട് പോട്ടോ ബോക്സോ ഒന്നും വെക്കാത്ത പറക്കാൻ പറ്റുന്ന ഫുഡ് മാത്രം ഉള്ള ഒരു കേജിലേക്ക് ഇടുക. എപ്പോഴും നമ്മൾ ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യുമ്പം നല്ല ഫ്ലൈയിങ് കേജ് വേണം ബേഡിന് ഇടാൻ. കാരണം പറക്കുന്നതാണ് ബേഡിൻ്റെ ആയുസ്സും അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ വർദ്ധിക്കുന്നത്. എക്സസൈസ് ചെയ്യണം നമ്മളെ മനുഷ്യരായാലും ബേഡ്സ് ആയാലും എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുക. എങ്കിൽ മാത്രമേ ഫുഡ് കഴിച്ചാൽ ഡൈജഷൻ നന്നായിട്ട് നടക്കുകയുള്ളൂ, അതുപോലെ തന്നെ ഫാറ്റ് നന്നായിട്ട് അടിയുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ വിങ്സ് ആയാലൊക്കെ അതിൻ്റെ ചിറക് വിടർത്തി പറക്കുന്നൊരു ബേഡിന് എപ്പോഴും അതിൻ്റെ ഒരു ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ളൊരു ബേഡ്, അത് നന്നായിട്ട് ചിറക് വിടർത്തി പറക്കുന്നൊരു ബേഡിന് എപ്പോഴും അതിൻ്റെ ആയുസും ആരോഗ്യമൊക്കെ വർദ്ധിക്കാൻ ചാൻസ് ഉണ്ട്. ഇമ്മ്യൂണിറ്റി പവർ കൂടും, അതുപോലെ തന്നെ പെട്ടെന്ന് ഫുഡ് ദഹിക്കും. അപ്പോൾ അത് നന്നായിട്ട് വീണ്ടും കഴിക്കും. അപ്പോൾ അതിൻ്റെ സൈസ് പെട്ടെന്ന് വർദ്ധിക്കും. ഇങ്ങനെയൊക്കെയാണ് ഒരു ബേഡിനെ നന്നായിട്ട് കെയർ ചെയ്യേണ്ടത്. അപ്പം ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വീണ്ടും വേറെ വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.